ഹായ് എവ്രി വൺ, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന റെസിപ്പി ചിക്കൻ കോക്കനട്ട് ഉലർത്തിയത്. ഇതാണ് ഇതിനു വേണ്ടിയ ചേരുവകൾ. ആദ്യമായി ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനുവേണ്ടി കഴുകി വെച്ച ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് ചിക്കനിൽ നന്നായി പുരട്ടി വയ്ക്കണം. ഇത് ഏകദേശം 1 മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വയ്ക്കും. ഇതിനുവേണ്ടി കുറച്ച് ഇൻഗ്രീഡിയൻസ് ചതച്ചെടുക്കാനുണ്ട്. അതിനുവേണ്ടി തേങ്ങ ചിരകിയത്, അരിഞ്ഞ സവോള, കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പെരിഞ്ജീരകം, ഫെനൽ സീഡ്സ്, കുരുമുളക്, മസാലപ്പൊടി, പിന്നെ ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇത് 2-3 ബാച്ചായിട്ട് ആഡ് ചെയ്തിട്ട് അത് കോഴ്സ്ലി ഗ്രൈൻഡ് ചെയ്യണം. അങ്ങനെ ഫൈൻ പേസ്റ്റ് വേണ്ട, ഒരു തരിതരിപ്പായിട്ട് അരച്ചാൽ മതി. ഇത് മാരിനേറ്റ് ചെയ്ത ചിക്കനിലേക്ക് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. പാനിൽ 2-3 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്തിട്ട് അതിലേക്ക് ചിക്കൻ ചേർക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായി മിക്സ് ചെയ്യണം. അതിനുശേഷം അടച്ചു വെച്ച് 10-15 മിനിറ്റ് വേവിക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ചിക്കനിലുള്ള വെള്ളത്തിൽ തന്നെ അത് വെന്തോളും. അതുപോലെ ഹൈ ഹീറ്റ് വേണ്ട, ഒരു മീഡിയം ലോ ഹീറ്റിൽ വേവിച്ചാൽ മതി. ഇടയ്ക്കിടയ്ക്ക് നന്നായി ഇളക്കി കൊടുക്കുകയും വേണം. അതുപോലെ ചിക്കൻ ചെറിയ കഷ്ണങ്ങളായി മുറിക്കുന്നതാണ് ഇതിന് നല്ലത്. ഇനി വലിയ കഷ്ണങ്ങൾ ഇടയ്ക്ക് കിടപ്പുണ്ട്, ആ ചട്ടുകം വെച്ചിട്ട് തന്നെ ചെറുതായിട്ടൊന്ന് മുറിച്ച് കൊടുത്താൽ മതി. ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളം ഏകദേശം വറ്റിക്കഴിഞ്ഞിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇത് മീഡിയം അല്ലെങ്കിൽ മീഡിയം ഹൈ ഹീറ്റിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നവരെ വഴറ്റിക്കൊണ്ടിരിക്കുക. ഒരു 10-15 മിനിറ്റ് കൂടെ വഴറ്റിയാൽ മതിയായിരിക്കും. ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ വേണമെങ്കിൽ നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്യാം. അപ്പം കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർക്കാം. ഇനി കുറച്ചുകൂടെ ഡാർക്ക് ബ്രൗൺ കളറാണ് ഇഷ്ടമെങ്കിൽ കുറച്ചുകൂടെ നേരം വഴറ്റി കുറച്ചുകൂടെ ഡാർക്ക് കളറാവുന്നവരെ വഴറ്റാം. അതുപോലെ സ്വിച്ച് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യാം. If you like this video, please give a thumbs up and subscribe to my channel. Thank you.